എൻ്റെ ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ആവയ്ക്കാറ്റിലാണുള്ളത്. ഇതാണ് കേട്ടോ ഞാൻ വന്ന ആ ഒരു വഴി. ഇവിടെ കുറേ വണ്ടികളൊക്കെ ഈ കൽപ്പടവുകളൊക്കെ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ എന്നുള്ളത് നമ്മുടെ കുതിരയിലുള്ള താവയ്ക്കാറ്റിലാണുള്ളത്. മുന്നേ ഞാനൊരു ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ അന്ന് വിചാരിച്ചാണ് വരണമെന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് എനിക്കൊരു അവസരം കിട്ടി, ഞാനെത്തി. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വീഡിയോസും വിശേഷങ്ങളൊക്കെ ഇന്നത്തെ താവയ്ക്കാറ്റിൻ്റെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് കേട്ടോ ഞാൻ വന്ന ആ ഒരു വഴി. താഴെ ചെറിയൊരു കുഴി പോലെയാണ്. അപ്പം ഇതാണ് നമ്മുടെ താവയ്ക്ക ആറ്. വെള്ളം കുറവാണ്, പക്ഷേ ഇവിടെ ഇത്തിരി ഡേഞ്ചറായ ഏരിയയാണ്. പിന്നെ ഞാനെൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. പിന്നെ വേറെയൊക്കെ ആൾക്കാർ ഉണ്ട്. എന്തായാലും അതിമനോഹരമാണ് കേട്ടോ. ഞാൻ താഴെ പോയിരുന്നു, കണ്ടു, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഇവിടെ കുറേ വണ്ടികളൊക്കെ ഇരിപ്പുണ്ട്. എൻ്റെ വണ്ടി ഞാനവിടെ സൈഡിൽ പാർക്ക് ചെയ്തു. അടിപൊളിയാണ് കേട്ടോ. ഇതാണ് വെള്ളം കുറവാണ്. നമ്മൾ ആ ചെന്നിറങ്ങുന്ന അടുത്ത് തന്നെ ഒരു നോട്ടീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് വിതുര ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു നോട്ടീസ് വെച്ചിട്ടുണ്ട്. അതായത് അത് വായിച്ചതിന് ശേഷം അകത്തേക്ക് പോകുമെന്ന് വെച്ചാൽ ഒരുപാട് കയങ്ങൾ, കുഴികൾ, പാറകൾ, അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ കുളിക്കാൻ ഇറങ്ങാനും പോകാനും ഒക്കെ. അപ്പോൾ നമ്മൾ ഈ അടുത്ത ആ വെള്ളച്ചാട്ടം കാണാൻ പോകുമ്പോൾ ഒരു ചെറിയൊരു പാറക്കെട്ടുണ്ട്, അത് കയറി വേണം മുകളിലേക്കൊക്കെ പോകാൻ. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം പോകാൻ. ഒന്ന് തെന്നിയാൽ താഴെ കുഴിയിൽ വന്ന് വീഴുന്ന വെള്ളത്തിൽ തന്നെ വീഴും. അപ്പോൾ എന്തായാലും പോകുന്നവർ വളരെയധികം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ പോകാവൂ. കുളിക്കാനൊന്നും അധികം ഇറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എപ്പോഴാണ് വെള്ളം വരുന്നതെന്നുള്ള കാര്യം പറയാൻ പറ്റത്തില്ല. അപ്പോൾ വെള്ളം കയറുന്നത് പെട്ടെന്നായിരിക്കും, അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വരുന്നവർ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടെ കുളിക്കാനൊക്കെ ഇറങ്ങാനും. ഇത് പുതിയതായിട്ട് പണി കഴിപ്പിച്ച ബലിക്കാവാണ് കേട്ടോ. അതായത് കർക്കിടക മാസത്തിലെ ബലിക്ക് വേണ്ടിയുള്ള ബലിതർപ്പണ തറയാണ് ഇത്. ഇപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ബലിയിടാനും ബലിതർപ്പണത്തിനൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ വരാറുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് പുതിയതായിട്ട് പണി കഴിപ്പിച്ച ഇതാണ് ഇത്, ബലിത്തറ. ഈ കൽപ്പടവുകളൊക്കെ കയറി വേണം മേലോട്ടും.
ഞാൻ മുകളിലൊക്കെ പോയി വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് നേരെ ആ പാറക്കെട്ട് വഴി താഴെ ഇറങ്ങി എപ്പോൾ സമയത്തായിരുന്നു കേട്ടോ. ഒരു ചെടിയുടെ ഇല എൻ്റെ കൈ തട്ടി. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ കൈ പിന്നെ ഭയങ്കര നീറ്റലും ഒരുമാതിരി ചൊറിച്ചിലും ഒക്കെ ആയിരുന്നു. ഞാൻ ആ ചെടി കാണിച്ചു തരാം. ഇത് ചൊറിയണമാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അറിയാവുന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കേ. ഇത് വിതിര എത്തുന്നതിന് മുമ്പ് ഒരു പെട്രോൾ പമ്പുണ്ട്. പെട്രോൾ പമ്പിൻ്റെ ഫ്രണ്ടിലുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. പൊന്മുടിയുടെ ആ ഒരു വ്യൂ പോയിൻ്റ് ഒക്കെ ചെറുതായിട്ട് മഞ്ഞൊക്കെ മൂടിയിരിക്കണം. ഹലോ ഗായ്സ്, അങ്ങനെ ഞാൻ താവക്കാറ്റിലൊക്കെ പോയി. അവിടെ വെച്ച് തന്നെ ഒന്നും പറയാനൊന്നും പറ്റിയില്ല. എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ സൗണ്ടും ഇതൊക്കെ ആയതുകൊണ്ട് പിന്നെ എൻ്റെ വോയിസ് കറക്റ്റ് ക്ലിയർ ആവില്ല, പിന്നെ കേൾക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും അവിടുത്തെ പോകുന്നത് വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെ പോകണം. അവിടെ കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട്, അറിയിപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട്. കുളിക്കാൻ ഇറങ്ങുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ഡേഞ്ചറായിട്ടുള്ള ഏരിയയാണ്. മുന്നേ ഞാൻ കേട്ടിട്ടുണ്ട് അവിടെ 2-3 പേര് മരിച്ചിട്ടുള്ള ഒരു വാർത്തയൊക്കെ കേട്ടിട്ടുണ്ട്. അതായത് താവക്കാറ്റിൽ ഇങ്ങനെ വരുന്ന 2-3 പേര് മരിച്ചിട്ടുള്ള ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ കലങ്ങി ജംഗ്ഷനിൽ നിന്ന് ചന്തമുക്ക് പോകുന്നത്, അതായത് നമ്മൾ പൊന്മുടി പോകുന്ന ആ റൂട്ടിൽ ചന്തമുക്ക് എന്ന് പറയുന്ന ജംഗ്ഷന് അവിടെ ഒരു ആലുണ്ട്. ആലിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ടുള്ള റോഡ് നേരെ ചെന്നിറങ്ങുന്നത് നമ്മൾ ഈ താവക്കാറ്റിലാണ്. ആ റോഡ് തീരുന്നത് താവക്കാറ്റിലാണ് തീരുന്നത്. അപ്പോൾ എന്തായാലും പോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും സൂക്ഷിക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ.